സംസ്ഥാനത്ത് പലയിടങ്ങളിലും മരംകൊള്ള നടന്നുവെന്ന് പോലീസിന്റെ റിപ്പോർട്ട്. സംഭവത്തിൽ ഗൂഢാലോചന നടന്നെന്ന് സംശയിക്കുന്നതായും ഡിജിപിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. മിഥുൻ സുരേന്ദ്രൻ വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. മിഥുൻ, ഈ പോലീസിന്റെ റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഒന്ന്, സംസ്ഥാനത്ത് പലയിടങ്ങളിലും മരംകൊള്ള നടന്നു എന്ന് വ്യക്തമാക്കുന്നു. അത് മാത്രവുമല്ല, ഗൂഢാലോചന നടന്നു എന്ന് സംശയിക്കുന്നതായും ഡിജിപിയുടെ റിപ്പോർട്ടിലുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? അഞ്ജിത, ഇപ്പോൾ അല്പസമയം മുൻപ് പറഞ്ഞ ഉന്നതതല അന്വേഷണം സംബന്ധിച്ച ഉത്തരവിലാണ് ഈ റിപ്പോർട്ടിനെ കുറിച്ച് പരാമർശിക്കുന്നത്. ചീഫ് സെക്രട്ടറി നൽകിയിരിക്കുന്ന ഈ ഉത്തരവിൽ തുടക്കം തന്നെ വ്യക്തമാക്കുന്നത് ഈ മാസം 10-ന് ഡിജിപി കൈമാറിയ ഒരു റിപ്പോർട്ടിനെ കുറിച്ചാണ്. ഈ റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞു വെക്കുന്നത് സംസ്ഥാനത്ത് പലയിടങ്ങളിലും മരംകൊള്ള നടന്നുവെന്ന സൂചന, ഈ വിവരം ലഭിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ഗൂഢാലോചന ഈ സംഭവത്തിന്മേൽ നടന്നു എന്നും സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ അന്വേഷണം വേണമെന്ന് ശുപാർശ ചെയ്ത് ഡിജിപി കൈമാറിയ റിപ്പോർട്ട് പരാമർശിച്ചുകൊണ്ടാണ് ഈ ഉന്നതതല അന്വേഷണത്തിന് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് ചീഫ് സെക്രട്ടറി വിശദീകരിക്കുന്നത്. ഏതായാലും അത്തരമൊരു പശ്ചാത്തലത്തിലാണ് സർക്കാർ ഈ ഉന്നതതല അന്വേഷണത്തിന് തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇതിൽ ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചന അടക്കം നടന്നോ എന്ന് അന്വേഷണം നടക്കുക. ഇതിൽ തന്നെ വനംവകുപ്പിന്റെയും വിജിലൻസിന്റെയും ഉദ്യോഗസ്ഥർ ഉണ്ടാകും. നിലവിൽ ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന ചീഫ് സെക്രട്ടറി ഇറക്കിയിരിക്കുന്ന ഈ ഉത്തരവിലാണ് ഈ നിർണായക പരാമർശം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വനംവകുപ്പിന്റെ ഈ വിവാദ ഉത്തരവ് മറയാക്കി സംസ്ഥാനത്ത് പലയിടത്തും മരംകൊള്ള നടന്നു എന്ന് തന്നെ കണക്കാക്കേണ്ടി വരും. കാരണം പോലീസിന്റെ റിപ്പോർട്ടും ഇത് സ്ഥിരീകരിക്കുന്നുവെന്നാണ് നമുക്ക് ഈ ഉത്തരവിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏതായാലും വിശദമായ അന്വേഷണമാണ് ഇതിന്മേൽ ഉന്നതതല സംഘം നടത്തുക. മിഥുൻ സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ഡിജിപിയുടെ റിപ്പോർട്ടാണ് സംസ്ഥാനത്ത് പലയിടങ്ങളിലും വനംകൊള്ള നടന്നു എന്നുള്ളത്. മിഥുൻ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഇന്നലെ റഹീസ് റഷീദ് റിപ്പോർട്ട് ചെയ്തിരുന്നു, പോലീസ് സമാനമായ വിഷയത്തിൽ പലയിടങ്ങളിലും അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണത്തിൽ നിന്നൊക്കെ കണ്ടെത്തിയ ഒരു കണ്ടെത്തലിന്റെ സമാഹാരമായിരിക്കുമല്ലോ ഈ ഡിജിപിയുടെ റിപ്പോർട്ടിൽ ഉള്ളത്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ടോ? മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു, അതായത് ഇത്ര വലിയ ഒരു ഭീകരമായിട്ടുള്ള ഒരു കൊള്ള സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണല്ലോ ഉന്നതതല സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഈ ഒരു വിഷയം ഗൗരവമായി തന്നെ കാണുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണ്ടേ? അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടി വരും. കാരണം സംസ്ഥാനത്ത് പലയിടങ്ങളിലും മരമുറി നടന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നേരത്തെ അറിയാം, ഈ വയനാട് വിഷയം വിവാദമായതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രാഥമിക പരിശോധന വനംവകുപ്പിന്റെയും പോലീസിന്റെയും ഭാഗത്ത് നടന്നിരുന്നത്. ഇതിലാണ് ഇത്തരത്തിൽ പലയിടങ്ങളിലും റോസ്വുഡ് അടക്കം മുറിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിന്റെ ഒരു റിപ്പോർട്ടിനെ കുറിച്ചാണ് ഇതിൽ പരാമർശിക്കുന്നത്. അത്തരത്തിൽ സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഇതിൽ പലയിടങ്ങളിലും മരമുറി നടന്നു എന്ന് പറയുകയും അതിൽ തന്നെ ഇതിൽ പ്രതികൾ ഗൂഢാലോചന നടത്തിയെന്ന് പറയുകയും ചെയ്യുന്നത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഏതായാലും ഇത് പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇതിൽ ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിടുന്നത് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രൈംബ്രാഞ്ചിനെ തന്നെ ഇതിന് നേതൃത്വം കൊടുത്ത ശേഷം ഫോറസ്റ്റിനെയും വിജിലൻസിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ പേരെ ഈ സംഘത്തിൽ ഉൾപ്പെടുത്തി സമയബന്ധിതമായി അന്വേഷണം പൂർത്തിയാക്കാനാണ് ചീഫ് സെക്രട്ടറി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഏതായാലും അത്രത്തോളം ഗൗരവത്തോടെയാണ് ഈ വിഷയത്തെ ഇപ്പോൾ സർക്കാർ സമീപിക്കുന്നത് എന്നത് വ്യക്തമാണ്. അഞ്ജിത, ഓക്കെ. മിഥുൻ സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും മരംകൊള്ള നടന്നു എന്ന് പോലീസ് റിപ്പോർട്ട്. സംഭവത്തിൽ ഗൂഢാലോചന നടന്നെന്ന് സംശയിക്കുന്നതായും ഡിജിപിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഈ ഡിജിപിയുടെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മരംകൊള്ള കേസ് അന്വേഷിക്കാൻ ഉന്നതതല സംഘത്തെ സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. മിഥുൻ സുരേന്ദ്രനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.